എല്ലാവർക്കും ഫാറ്റൂസ് മലബാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗി കൊണ്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനെടുത്തിരിക്കുന്നത് ഒരു കപ്പ് റാഗിയാണ്. ഇതിപ്പോൾ മുഴുവനായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റാഗി പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ വേണ്ടത് അരക്കപ്പ് തേങ്ങ ചിരകിയത്, കാൽ കപ്പ് ചോറ്. ചോറ് ഏത് അരിയുടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര. നിങ്ങളിപ്പോൾ രാവിലത്തേക്ക് ഇപ്പോൾ രാത്രിയിൽ അരച്ച് വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉപയോഗിക്കണമെന്നില്ല, ഡ്രൈ ഈസ്റ്റ് ആയാലും മതി. ഇന്നാളുടെ റാഗി അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് കഴുകി വെള്ളമൊന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം മിക്സിയുടെ വലിയ ജാറെടുക്കാം. അതിനകത്തേക്ക് റാഗി ചേർത്ത് കൊടുക്കാം, തേങ്ങ, ചോറ്, പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇളം ചൂടുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. റാഗി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് തന്നെയാണ് അപ്പം റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾ രാവിലത്തേക്കൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ മാവ് അരച്ച് വെച്ചാൽ മതി. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചതിന് ശേഷം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ഈസ്റ്റ് ഫ്രഷ് ആണെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോഴാണ് മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നത്. ഇനി ഒരു സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുത്തി ഇളക്കരുതേ. ഇനി ഒരു അപ്പച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അതിനകത്തേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം ആദ്യത്തെ 30 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 1.5-2 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ റാഗിയപ്പം റെഡിയായി കിട്ടും. ഇപ്പം നമ്മളുടെ റാഗിയപ്പം റെഡിയായിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരപ്പമല്ലേ. അപ്പം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇപ്പോൾ റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഷുഗറുള്ളവർക്കും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പം ചോറിന് പകരം നിങ്ങൾക്ക് കപ്പി കാച്ചി ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ അരച്ച മാവിൽ നിന്നും 2 ടേബിൾ സ്പൂൺ മാവെടുത്ത് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ സാധാരണ പാലപ്പത്തിനൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് കുറുക്കിയെടുത്ത് അത് അരച്ചെടുത്താൽ മതി. ഞാൻ പാലപ്പത്തിൻ്റെ വീഡിയോ മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.